ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫാമിലെ ഫിഷസും ഏഞ്ചൽസും ആണ് കാണിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് വീട്ടിലത്തെ പ്രധാന അക്വേറിയമാണ്. ഇതിലൊരു സിൽവർ അരോണയുണ്ട്, 2 റെഡ് ചെറി ഏഞ്ചൽസ് ഉണ്ട്, ഒരു റെഡ് ക്യാപ്പ് ഏഞ്ചലുണ്ട്, ഒരു ഡിസ്കസ് ഉണ്ട്. ഇതിന് രാവിലെ മാത്രമാണ് ഫീഡ് ചെയ്യുന്നത്. പിന്നെ ഫുൾ ടൈമും എയർ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന അക്വേറിയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ബ്ലൂ ചോക്ലേറ്റ് ജൂനൈൽ സൈസിൻ്റെ ഗ്രോ ഔട്ട് ടാങ്കാണ് കാണുന്നത്. ഇതിനെ 3 നേരം ഒരു ദിവസം ഫീഡ് ചെയ്യുന്നുണ്ട്. എയർ പമ്പ് ഘടിപ്പിച്ചിട്ടില്ല, ഫോക്സ്റ്റൈൽ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. വേറെ അസുഖങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് ഇവിടുത്തെ ബ്ലൂ ഏഞ്ചലാണ്. ഇവിടുത്തെ ആദ്യത്തെ പെയറായിട്ട് കൊണ്ടുവന്ന ഏഞ്ചലാണിത്. ഇത് പലതവണ ബ്രീഡായിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളിലൂടെയാണ് ഇത് കിടക്കുന്നത്. ഇതിന് രാവിലെയും വൈകിട്ടും ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു സ്പോഞ്ച് ഫിൽറ്ററുണ്ട്, ഹീറ്ററുണ്ട്. പിന്നെ വേസ്റ്റ് കൂടുമ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വിടാറുമുണ്ട്. ഇതാണ് ബ്ലൂ ഏഞ്ചലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത് കാണാൻ പോകുന്നത് ഇവിടുത്തെ ബ്ലൂ ചോക്ലേറ്റ് പെയറാണ് കാണുന്നത്. ഇത് ബ്രീഡായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ആ ഗ്രോ ഔട്ട് ടാങ്കിൽ നമ്മൾ കണ്ടത്. ഇത് വീണ്ടും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് വീണ്ടും എഗ് ചെയ്തിട്ടുണ്ട്. ഇന്നാണ് ഞാനത് എഗ് ചെയ്ത് കണ്ടത്. 7 ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ ഫ്രീസും ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനും രാവിലെയും വൈകിട്ടും മാത്രമാണ് തീറ്റ കൊടുക്കുന്നത്. പിന്നെ ഫുൾ ടൈം എയർ കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട്. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ഇവിടുത്തെ റെഡ് ഡബിൾ ഏഞ്ചലാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന പെയർ. ഇത് ഇമ്പോർട്ടഡ് പേരൻസ് ആയിട്ടുള്ളതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പം വന്നിട്ട് ഒരാഴ്ചയായെന്ന് തോന്നുന്നു. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. എല്ലായിടത്തും ഇത് കാണാൻ സാധിക്കാറില്ല. ഇതാണ് റെഡ് ഡബിൾ ഏഞ്ചലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത് കാണാൻ പോകുന്നത് കോയി വെയിൽറ്റെയിലാണ്. ഇത് ഞാനൊരു 8 പീസ് കോയിൻ സൈസ് മേടിച്ച് വളർത്തി 6-7 മാസമായപ്പോഴത്തേക്കും പെയർ തിരിഞ്ഞ് കിട്ടിയതാണ്. പക്ഷേ പെയർ തിരിഞ്ഞ് കിട്ടിയതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കിട്ടിയത് ഭാഗ്യത്തിന്. ഇതിനിപ്പം പെയർ തിരിച്ച് ഞാനൊരു അക്വേറിയത്തിൽ ഇട്ടേക്കുവാണ്. ഇതാണ് ഫാമിനെ കുറിച്ച് പറയാനുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക്സ്.